ഹലോ ഗൈസ്, വാർഡ് 126 ഒരു പുതിയൊരു ത്രില്ലർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റിംഗ് ഒക്കെ നോക്കിയപ്പോൾ 8 മുകളിലാണ് കിടന്നത്. അങ്ങനെയാണ് ഈ പടം ഡൗൺലോഡ് ചെയ്ത് കണ്ടത്. ഈ പടം കണ്ടപ്പോൾ എനിക്കൊരു ആവറേജ് അനുഭവമാണ് ഉണ്ടായത്. വലിയ കിടിലം പടമൊന്നുമല്ല, അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരുപാട് ആവറേജ് ത്രില്ലർ സിനിമകൾക്കൊപ്പം നിൽക്കുന്ന ഒരു പടമാണ് ഇത്. കറക്റ്റ് ഇതിൻ്റെ ജേനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലറാണ്. ക്രൈം ത്രില്ലറൊക്കെ അറിയാമല്ലോ, വേറെ റേഞ്ച് ക്രൈം ത്രില്ലറൊക്കെ തമിഴിലുണ്ട്. അപ്പം ഒരു നല്ല പക്കയായിട്ട് സ്ക്രിപ്റ്റൊന്നും ഇല്ലാതെ, ഒരുപാട് ട്വിസ്റ്റും ലെയറുകളൊക്കെ ഇല്ലാതെ പടം എടുത്തു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് തമിഴിൽ ഒരു ആവറേജ് ആയിട്ട് നിൽക്കത്തേ ഉള്ളൂ. മലയാളത്തിലൊക്കെ അത്യാവശ്യം മേലെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തള്ളി വെക്കും. പക്ഷെ തമിഴിൽ അങ്ങനെ പറ്റത്തില്ല, കാരണം അമ്മാതിരി റേഞ്ച് രാക്ഷസൻ ധ്രുവങ്ങൾ പതിനാറൊക്കെ ഉള്ളതുകൊണ്ട് ത്രില്ലർ, അതായത് ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ പടങ്ങൾ എപ്പോൾ എടുത്താലും അത് പക്കയായിട്ട് എടുത്തില്ലെങ്കിൽ അത് ആവറേജ് ആയി പോകത്തേ ഉള്ളൂ. ഈ പടവും ഒരു ജസ്റ്റ് ഒരു ആവറേജ് ആണ്, ഒരു വലിയ പുതുമയൊന്നും ഇല്ലാത്തതാണ്. അതായത് ഇതിനകത്ത് നടനായിട്ട് വന്നിട്ടുള്ള മൈക്കിൾ തങ്കതുരൈ എന്ന് പറയുന്ന നടനാണ്. ഞാൻ ഇതിനു മുമ്പ് വേറെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് പുള്ളിയെ. വലിയ ഫേമസ് നടനൊന്നുമല്ല. പിന്നെ ചാന്ദ്രി എന്ന് പറയുന്ന നടിയുണ്ട്, പിന്നെ സോണിയ അഗർവാൾ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞു പറഞ്ഞാൽ ഈ നടൻ, ഇതിനകത്ത് മെയിൻ നടനായിട്ടുള്ളവൻ പല പെണ്ണുങ്ങളുടെ കൂടെ അവരെ പറ്റിച്ച് കാശ് അടിക്കുന്നില്ല, ആ ഒരു ഇതാണ്. വലിയ പുതുമയൊന്നുമല്ല. ഓരോ നാടുകളിലും ഇവന് ഓരോ ഭാര്യമാരുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ അടിച്ച് വേറെ വേറെ നാടുകളിൽ പോയി ജീവിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഇതിനകത്ത് ഒരു പെണ്ണ് ഇവനെ പ്രതികാരം ചെയ്യുകയാണ്, അതായത് ഇവനെ കൊല്ലുകയാണ്. തുടങ്ങുമ്പോൾ തന്നെ ഇതിനകത്ത് ഇവൻ മരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ പോകുന്ന വഴിയാണ്, ഇവൻ ഓരോ പെണ്ണുങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നതും അവരോടായിട്ടുള്ള ഇൻട്രാക്ഷനും ഒക്കെയാണ് ഈ പടത്തിനകത്ത് മെയിനായിട്ടുള്ളത്. ആദ്യം തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തുടങ്ങി കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ വിചാരിച്ച് ഭയങ്കരമായിരിക്കും, വലിയ ട്വിസ്റ്റൊക്കെ വെച്ച് വേറെ ലെവലായിരിക്കും. അതേപോലെയാണ് ഇതിൻ്റെ തുടക്കം അങ്ങോട്ട് നമ്മൾ കണ്ടത്. പക്ഷെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് ഇത് ജസ്റ്റ് ആവറേജ്, ഒരു ഫ്ലാറ്റായിട്ട് പോവാണ്. വലിയ ലെയറുകളോ ഒന്നും ഇല്ലാതെ, ട്വിസ്റ്റ് ഒന്നുമില്ല, ട്വിസ്റ്റ് ഒന്നുമില്ല. ഒരു ത്രില്ലർ പടത്തിനകത്ത് ഒരു കുറച്ചെങ്കിലും ഒരു ട്വിസ്റ്റ് വേണം, ഇതിനകത്ത് ഒരു ട്വിസ്റ്റ് പോലുമില്ല. അങ്ങനെ അങ്ങനെ ഒരു പടം. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ബോറടിക്കത്തൊന്നുമില്ല. ത്രില്ലർ ആണെങ്കിലും ബോറടിക്കത്തില്ല, നമുക്ക് കണ്ടിരിക്കാം. പിന്നെ ലോജിക് മിസ്റ്റേക്ക് ഒന്നും എനിക്ക് ഭയങ്കരമായിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്കയായിട്ട് തന്നെയാണ് അതൊക്കെ എടുത്തേക്കുന്നത്. ജസ്റ്റ് സ്ട്രിക്ട്ലി ഒരു ആവറേജ് സ്ക്രിപ്റ്റ്, ആവറേജ് മേക്കിംഗ്, ഒരു ആവറേജ് പടം, അത്രേ ഉള്ളൂ.